കുഞ്ഞാത്ത, നമ്മൾ കഴിച്ച പാത്രം നമ്മൾക്ക് കൊണ്ടുവച്ചാ പോരെ? ഇത് എന്താച്ചാ കാണിക്ക് പടി ഞങ്ങൾക്ക് തന്നെ. ഹലോ, വലൈക്കും അസ്സലൈക്കാം. എന്റെ സൗണ്ടിനോ? ആ, അതൊന്ന് ഞാനൊരു ചെറിയ മഴ കൊണ്ടിരുന്നു. അതിൻ്റെ തോന്നുന്നുണ്ട് ഒരു തലക്ക് ഒരു വേദന, ഒരു ചെറിയ പനിയൊക്കെ ഉണ്ട്. ആ, ഗുളികൊക്കെ കുടിച്ചു. വേറെ പ്രത്യേകിച്ചൊന്നുമില്ലേക്കാം. അപ്പം ഞാനൊന്ന് കിടക്കട്ടെ കേട്ടോ. ചെറുതായിട്ട് ഇങ്ങനെ ഒരു തലക്കൊരു ബുദ്ധിമുട്ടുണ്ട്. ഞാൻ നാളെ വിളിക്കാം. ആയിക്കോട്ടേക്കാം. അസ്സലാമു അലൈക്കും. എനിക്ക് അത്രക്ക് പെയ്യാഞ്ഞിട്ടാ രാവിലെ തൊട്ട് പനിച്ചിട്ട് നീച്ച് നിക്കാൻ പെയ്യ എനിക്ക്. ഏ പനിയോ? എന്താ ഇവിടെ വർത്താനം? ഷാനുവിന്റെ ഓൺലൈൻ ക്ലാസ് നോക്കാൻ പനിയാക്കോ. പണിയെടുക്കാൻ വയ്യാന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ അമ്മ. താത്താക്ക് ഉറങ്ങണം നേരം കൊണ്ട് ഷാമിന്റെ ഓൺലൈൻ ക്ലാസ് നോക്കിയിരുന്നെങ്കിൽ എനിക്ക് ബാക്കിയുള്ള പണിയൊക്കെ കഴിച്ചിട്ട് എവിടെയെങ്കിലും ഒന്ന് കടക്കാന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ പറയണം. ശരിയേ, ഉമ്മാന്റെ വീട്ടിൽ പോയിട്ട് കറക്കാൻ നോക്കിക്കോളി. ഉമ്മ നോക്കിക്കൊണ്ട് കുട്ടികളെ. ആദ്യമൊക്കെ നല്ല തിന്നാലോ, എന്താ ഇപ്പൊ എന്റെ മക്കൾക്ക് പറ്റിയെന്നാവോ?
വെറുതെ എന്റെ മക്കൾ തന്നെ തിന്നാത്തത് ചെറിയ കൊതിയോണ്ടല്ലേ എന്റെ കുട്ടികൾ തിന്നിട്ട് തിരിഞ്ഞു തിന്നു. നമ്മള് അന്തസ് നോക്കണ്ടേ? ഇന്റെ പേരത്തെ പണ്ടെങ്കിൽ ഊരിട്ടല്ല നിങ്ങൾ അന്തസ് കാക്കേണ്ടത്.
അങ്ങനെ എനിക്ക് അന്തസ് കാക്കണമെന്നുണ്ടെങ്കിലേ ഞങ്ങൾ കെട്ടി ചേച്ച മോളില്ലേ ഓളെ പട്ടണം ഊരി കൊടുത്തേ ഓളെ മോതക്കോ എങ്ങനെയാ ചേട്ടൻ വെച്ചിട്ട് കൊടുത്തത്? അല്ലാതെ ഇന്റെ ഒരു തന്നെ പെണ്ണി കിട്ടുന്നു വിചാരിക്കണ്ട. അല്ലെങ്കിൽ തന്നെ നിങ്ങൾ എന്ത് പണിയാണ് ഈ കാട്ടിയത്? ആ പെണ്ണിനോട് ഇങ്ങനത്തെ വർത്താനം പറഞ്ഞ വല്ല കാലം കിട്ടായിരുന്നു. ഞാൻ ചോദിച്ച സാധനം എനിക്ക് കിട്ടിയില്ല. ഇതിപ്പോ പെട്ടെന്ന് അങ്ങോട്ട് വന്ന് ചോദിക്കുമ്പോ എടുത്തേരാ, ഞാൻ പെട്ടിയിൽ എടുത്തോന്നല്ലോ. നിങ്ങളല്ലേ അമ്മ എപ്പോഴും പറയുന്നത് നിങ്ങളെ മൂത്തവരോട് കൊട്ടയ്ക്ക് ഒരുക്കുന്ന സ്വർണത്തിന്റെ കാര്യം. ആ കൊട്ടയിൽ കുറച്ച് സ്വർണ്ണം എടുത്തെന്നാൽ എനിക്കുള്ളതാവുമല്ലോ. അത് പോള സ്വർണത്തിൽ നിർത്തിട്ടിപ്പോ എങ്ങനെ ആനക്ക് തരാം? എന്തേ താത്ത സ്വർണം ചോദിച്ചപ്പോ തന്നിട്ടുണ്ടാവില്ല അല്ലേ? അതിപ്പോ വീട് വേണ്ട സമയത്ത് സ്വർണം ചോദിച്ചപ്പോ ഇതെന്നല്ലേ ഉണ്ടായത്? നിങ്ങൾ എന്തും കെട്ടിക്കൊടുത്ത പെണ്ണുങ്ങളെ സ്വർണത്തിന്റെ അളവ് നോക്കിയിട്ടല്ലേ അമ്മ സ്നേഹിച്ചിരുന്നത്? അതേ സ്വർണത്തിന്റെ പേരില് ഇങ്ങനെ മുന്നിൽ തല കുണിച്ച് നിക്കേണ്ടി വന്നില്ലേ? പക്ഷെ ഞാൻ നിങ്ങൾക്ക് തന്ന സ്നേഹത്തിനും ബഹുമാനത്തിനൊക്കെ പകരം വെക്കാന് ഒരു സ്വർണത്തിനും കഴിയില്ലമ്മ. നിങ്ങൾ എന്നോട് ചെയ്തതൊക്കെ പോട്ടെ, ഞാൻ പ്രസവിച്ച നിങ്ങളെ മകന്റെ മക്കള് പെൺകുട്ടികളാണെന്നുള്ള ഒറ്റ കാരണം കൊണ്ട് നിങ്ങൾ ഓരോന്ന് മനസ്സറിഞ്ഞ് സ്നേഹിച്ചിരിക്കണോ? എങ്ങനെ കഴിയണം മകൾക്ക് ഇതൊക്കെ? നിങ്ങളൊരു പെണ്ണല്ലേ? എനിക്കല്ലെങ്കിലും ഇവിടെ വിട്ട് പോവാൻ ഇഷ്ടല്ലമ്മ. എനിക്ക് എല്ലാവരെക്കാളും വലുത് എന്റെ കുടുംബം തന്നെയാണ്. ഇനിയെങ്കിലും നിങ്ങൾ എല്ലാവരും ഒരേ പോലെ കണ്ട് സ്നേഹിക്കാൻ പഠിക്കും. അങ്ങനെ ഒന്നും ഉണ്ടാവില്ല മോളെ, മാക്കുമ്മാന്റെ തെറ്റൊക്കെ മനസ്സിലായി.